യാക്കഥകളുടെ നാലാം എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ കഥ നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്. ആരെയും നിസ്സാരന്മാരായി കാണരുത് എന്നുള്ള ഒരു സന്ദേശം ഈ കഥയിലുണ്ട്. നേരെ കഥയിലേക്ക്. സിംഹം തൻ്റെ മടയിൽ ഉറങ്ങിക്കിടക്കുമ്പോൾ ചുണ്ടലി അബദ്ധത്തിൽ അവൻ്റെ മൂക്കിന്മേൽ ഓടിക്കയറി സിംഹത്തിൻ്റെ ഉറക്കം നഷ്ടപ്പെടുത്തി. കോപാകുലനായിത്തീർന്ന സിംഹം അവനെ കൈ എത്തിപ്പിടിച്ച് തൻ്റെ കയ്യിൽ വെച്ച് ഞെരിച്ചു കൊല്ലാൻ തുടങ്ങി. പാവം ചുണ്ടലി മാപ്പാക്കണേയെന്ന് കരഞ്ഞു പറഞ്ഞു. താൻ അറിയാതെ ചെയ്തു പോയതാണെന്നും സിംഹത്തെ ശല്യപ്പെടുത്തണം എന്നുള്ള ഒരാഗ്രഹവും തനിക്കില്ലായിരുന്നതെന്നും അവൻ ആണയിട്ട് കരഞ്ഞ് പറയുകയാണ്. ഇത്ര നിസാരനായ തന്നെപ്പോലെ ഒരു ജന്തുവിനെ കൊന്നിട്ട് സിംഹരാജാവായ മൃഗങ്ങളുടെ രാജാവായ സിംഹത്തിന് എന്ത് കിട്ടാനാണ്, എന്ത് മേന്മയാണ് ലഭിക്കുക എന്ന് കൂപ്പ് കൈകളോടുകൂടി അവൻ സിംഹത്തോട് ചോദിക്കുകയാണ്. അവൻ്റെ ആ സംശയവും അവൻ്റെ പേടിയും അവൻ്റെ കണ്ണുനീരും കണ്ട് ദയ തോന്നിയതായ സിംഹം അവനെ സ്വതന്ത്രനാക്കി വിട്ടയച്ചു. ഈ സംഭവം നടന്ന് അധികം ദിവസങ്ങൾ കഴിയുന്നതിന് മുമ്പ് തന്നെ കാട്ടിൽ ഇരവേടി നടക്കുകയായിരുന്ന സിംഹം വേട്ടക്കാർ വിരിച്ചതായ വലയിൽ കുടുങ്ങുകയാണ്. തനിക്ക് വലയിൽ നിന്ന് രക്ഷപ്പെടാനാവില്ല എന്ന് മനസ്സിലാക്കിയ സിംഹം ഒരു ഗർജനം മുഴക്കി. തൻ്റെ രക്ഷകന്റെ ശബ്ദം തിരിച്ചറിഞ്ഞ ചുണ്ടലി അക്ഷണം ആ സ്ഥലത്ത് എത്തിച്ചേരുകയാണ്. എന്നിട്ടവൻ സമയം കളയാതെ വല കടിച്ചു മുറിക്കാൻ തുടങ്ങി. അധിക സമയമൊന്നും അവൻ എടുത്തില്ല. അവൻ വല കടിച്ചു മുറിച്ച് സിംഹത്തെ രക്ഷപ്പെടുത്തുകയും ചെയ്തു. കാരുണ്യത്തോടെ ചെയ്തതായ ഒരു പ്രവൃത്തി ഒരിക്കലും പാഴാകില്ലെന്നും ഒരു ജന്തു എത്ര നിസാരമായിക്കൊള്ളട്ടെ, തന്നോട് കാണിച്ച ഉപകാരത്തിന് പകരം ചെയ്യാനുള്ള കഴിവ് അവനുണ്ടാകുമെന്നും ചുണ്ടലി അങ്ങനെ സിംഹത്തെ ബോധ്യപ്പെടുത്തി. ആരെയും നിസാരക്കാരെന്ന് കരുതി തള്ളിക്കളയാൻ നമ്മൾ പറ്റില്ല. മനുഷ്യ ജീവിതത്തിൽ എപ്പോഴാണ് ആരാണ് ഉപകാരപ്പെടുക എന്ന് നമുക്കറിയാത്ത സ്ഥിതിയിൽ ഏവരെയും സമഭാവനയോട് കാണുവാൻ നമുക്ക് സാധ്യമായിത്തീരണം. ഒരു ശുഭദിനം ആശംസിക്കുന്നു.